ഹായ് ഹലോ ഇവ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുഞ്ഞ് ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ കുറച്ച് നാളത്തേക്ക് മെമ്മറി കാർഡ് ഊരി വെച്ചാലോ അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് കാലത്തേക്ക് നമ്മൾ ഫോൺ ഓഫാക്കി വെച്ചാലോ പിന്നീട് നമ്മൾ മെമ്മറി കാർഡ് ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ മെമ്മറി കാർഡ് ഈസ് ഡാമേജ്ഡ് അല്ലെന്നുണ്ടെങ്കിൽ SDcard കറപ്റ്റഡ് ഇറർ എന്നായിരിക്കും കാണിക്കുന്നത്. എന്നാലും നമ്മൾ സാധാരണ ചെയ്യാറ് മെമ്മറി കാർഡ് എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇനി അത് വേണ്ട. ഇനി ഇതുപോലെ നമ്മൾ ഒരു ഇറേസർ ഉണ്ടെങ്കിലോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സ്പ്രേ കുപ്പി, അതായത് നമ്മൾ യൂസ് ചെയ്യുന്നൊരു സ്പ്രേ ഇല്ല ഇതിനാവശ്യമായി വരുന്നത്. ഇനി നമ്മളുടെ ആ മെമ്മറി കാർഡിൻ്റെ അലൂമിനിയം പാർട്സിൽ അവിടെ നന്നായി നനയുന്ന വിധത്തിൽ നമ്മുടെ സ്പ്രേ അടിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഇറേസർ എടുക്കുക. എന്നിട്ട് ഒരു സൈഡിലേക്ക് നന്നായി ക്ലീൻ ചെയ്യുക. ഇത് രണ്ട് സൈഡിലേക്കും ഇങ്ങനെ ഹാർഡായിട്ട് ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നമ്മുടെ മെമ്മറി കാർഡ് ഫുള്ളായിട്ടും ഡാമേജ്ഡ് ആയിട്ട് പോകും. അപ്പം ഒരു സൈഡിലേക്ക് നമ്മളിങ്ങനെ പതുക്കെ ക്ലീൻ ചെയ്യുക. ഇപ്പം ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്കത് യൂസ് ചെയ്ത് നോക്കിയോളൂ. മെമ്മറി കാർഡ് യൂസായി തന്നെ വരും. അപ്പം ഇങ്ങനെയുള്ള മെമ്മറി കാർഡ് ഇനി നമ്മളെടുത്ത് കളയരുത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക്